അതായത് നമ്മൾ മുടക്കുന്ന ₹1 അത് വേസ്റ്റ് ആകാൻ പാടില്ല. വാർത്ത് കഴിഞ്ഞിട്ട് കല്ല് പൊളിക്കുക, വാർത്ത് പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ എക്സ്പെൻസാണ്. അതിനുപരി നമുക്കൊരു മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. ഞാൻ റസാഖ് ഇരിട്ടിയാണ്. ഇപ്പോൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. RAAZARC എന്നാണ്, RAAZARC. ഓക്കെ, അപ്പോൾ അതിൽ എല്ലാവരും സെർച്ച് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് ഞാൻ ഇടുന്നതായിരിക്കും. വീടിൻ്റെ ഇൻറ്റീരിയർ, കൺസ്ട്രക്ഷൻ, ബിൽഡിംഗ് ഡിസൈൻ, എന്തായാലും ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സംശയം പറയാം. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇടാം. ആർക്കിടെക്ചറൽ ഡിസൈൻസ്, അതുപോലെ തന്നെ ബിൽഡിംഗ്, വില്ലാസ്, വലിയ വലിയ പ്രോജക്റ്റുകൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടുന്ന സംശയങ്ങളും ഡിസൈനുകളും ഞാൻ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്തരത്തിലുള്ള വീഡിയോകൾ ഭാവിയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ഒരു വീടിൻ്റെ ഒന്ന് ഡൗട്ടായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ സ്റ്റെയർ അടിച്ചിട്ടുണ്ട്. സ്റ്റെയർ അടിച്ചതിൽ അവർ ഫുൾ ലാൻഡിങ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പണി തുടങ്ങിയത്. അപ്പോൾ അടിച്ച് വന്ന് വാർത്ത് കഴിഞ്ഞ് പിന്നെ അടുത്ത സ്റ്റെപ്പ് തുടങ്ങുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെപ്പ് കിട്ടുന്നില്ല. ബാക്കി സ്റ്റെപ്പ് അടിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ സ്റ്റെപ്പ് അടിക്കുന്നതിന് മുമ്പ് നമ്മുടെ എഞ്ചിനീയർ തന്ന പ്ലാനും അതുപോലെ തന്നെ അത് അടിക്കുന്നതിന് മുമ്പ് തന്നെ അത്തരം കാര്യങ്ങൾ, സ്റ്റെയർ എങ്ങനെ വന്നാൽ അത് ഓക്കെ ആകുമോ, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടുമോ എന്നൊക്കെ അളവൊക്കെ നോക്കി ആ രീതിയിൽ പണി എടുക്കുമ്പോൾ നമുക്ക് പിന്നീട് അതൊരു അയ്യോ അങ്ങനെ ചെയ്തു പോയല്ലോ എന്നുള്ളൊരു സംഭവം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും സ്റ്റെയർ അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എഞ്ചിനീയറെയോ അതിൽ ബന്ധപ്പെട്ട പ്ലാൻ വരച്ച എഞ്ചിനീയറെയോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെയോ ഒന്ന് കണ്ടിട്ട് അവരുടെ ഡൗട്ട് തീർത്തിട്ട് ക്ലിയർ ചെയ്തിട്ട് എപ്പോഴും സ്റ്റെയർ കാര്യങ്ങളടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് സ്റ്റെയർ നമ്മൾ ഉദ്ദേശിച്ചത് സ്റ്റെയറിൻ്റെ അടിയിൽ, അതായത് ലാൻഡിങ്ങിൻ്റെ അടിയിൽ ഡൈനിങ് കിട്ടണം എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ ആദ്യം എൻ്റെ മനസ്സിലുള്ളൊരു പ്ലാൻ. പക്ഷേ അത് അടിച്ച് നോക്കുമ്പോൾ നമുക്കതിൻ്റെ സ്റ്റെപ്പ് എണ്ണം കൂടുകയും അതുപോലെ തന്നെ ലാൻഡിങ് ഈ സ്റ്റെപ്പ് ഹൈറ്റ് എല്ലാം ബന്ധപ്പെട്ടിട്ട് വലിയ ഹൈറ്റ് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആ മടക്ക് 2 സ്റ്റെപ്പ് അവിടെ അടിക്കേണ്ടി വന്നു, 2-3 സ്റ്റെപ്പ് അവിടെ അടിക്കേണ്ടി വന്നു. അപ്പോൾ അത് ചെറിയൊരു പ്രയാസമായി. നമുക്കത് കൃത്യമായ അളവിൽ ആദ്യമേ നമുക്ക് അതിൻ്റെ ഒരു ആലോചന ഇല്ലാതുകൊണ്ടാണ് നമുക്കങ്ങനെ പ്രയാസമുണ്ടായത്. അതുപോലെ നമ്മൾ സ്റ്റെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പരമാവധി എന്ത് ചെയ്യണം, ഒരു ഡോറൊക്കെ വരുന്ന ഒരു എഡ്ജൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള രീതിയിൽ ഇപ്പോൾ ഇത്ര അടുത്ത് കിട്ടാൻ വേണ്ടി ഒരു മിനിമം ഒരു 4-5 സ്പേസ് എങ്കിലും ഇത്രയും സ്പേസ് വിട്ടിട്ട് നമുക്ക് അവിടെ സ്റ്റെയർ തുടങ്ങിയാൽ ഒരു അല്ലെങ്കിൽ നമ്മൾ മാർബിളും ടൈൽസൊക്കെ വന്നു കഴിയുമ്പോൾ അത് ഒരു ഡിസ്റ്റർബൻസ് ആയി വരും. ഒരു പാസേജിലൊക്കെ സ്റ്റെയർ കൊടുക്കുമ്പോഴെപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഹൈറ്റ് ശ്രദ്ധിക്കുക, ഇങ്ങനെ വരുന്ന ഹൈറ്റ്, ഇത്ര കാര്യങ്ങൾ തലമുട്ട വരുന്നതിൻ്റെ ഹൈറ്റുകൾ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴും ഒന്ന് സ്റ്റെയർ അതുപോലെ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ പ്ലാനിൽ നിന്ന് എഞ്ചിനീയർ വരച്ച പ്ലാനിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിനൊരു ഉപദേശം തേടുക. അപ്പം നമ്മൾ ചില വീട്ടുകാർ അവരുടെ ഐഡിയ ഒക്കെ എടുക്കുന്നുണ്ടാവും, പക്ഷെ എന്നാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് ഒരു അഭിപ്രായം തേടിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നുണ്ടാവില്ല അയ്യോ അങ്ങനെ ആയിപ്പോയല്ലോ ഇനി എന്നാൽ ചെയ്യാന്നുള്ളൊരു, അതായത് നമ്മൾ മുടക്കുന്ന ₹1 അത് വേസ്റ്റ് ആകാൻ പാടില്ല. ആ രീതിയിലായിരിക്കും നമ്മൾ വീട് പണിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കല്ല് വെക്കുന്നതിന് മുമ്പ് തന്നെ ആ ഡൗട്ട് തീർത്തിട്ട് കല്ല് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പറിക്കേണ്ട ഒരവസ്ഥ വരാതെ നോക്കുക. ഓക്കെ, ഇത് നമ്മൾ ഈ സ്റ്റെയർ കൊടുക്കുമ്പോൾ ഈ ഡിസ്റ്റർബ് ആകുന്ന രീതിയിൽ, ഇതിങ്ങനെ പകുതി മുറിഞ്ഞ രീതിയിലൊക്കെ സ്റ്റെയർ വരുമ്പോൾ സ്റ്റെയർ അല്ല, നമ്മൾ വിൻഡോ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പകുതി കുടുങ്ങുന്ന രീതിയിൽ, ഉപകാരപ്പെടാത്ത രീതിയിൽ അല്ലെങ്കിൽ തുറക്കാൻ പറ്റാത്ത രീതിയിൽ സ്റ്റെയർ കൊടുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വീതിയുള്ള വീടാണ്. അപ്പോൾ ഇതിൽ പോർച്ച് വന്ന് നോക്കുമ്പോൾ ഇവിടെ കുഴിച്ചിട്ടുണ്ട്. അപ്പം പോർച്ച് വന്ന് നോക്കുമ്പോൾ ഇതിൽ അളവുള്ളത് ഏകദേശം 3.50 ഉള്ളൂ. 3.50 അളവിൽ കാണുന്നത്, 3.50. അപ്പോൾ 3 പില്ലറാണ് ഇവിടെ കുഴിച്ചിട്ടുള്ളത്. കാരണം ആശാരിൻ്റെ അളവ് പ്രകാരമാണ് പോർച്ചിൻ്റെ കുഴി കുഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞത്. അപ്പം ആശാരിൻ്റെ അളവെന്ന് പറയുമ്പോൾ 3.5 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടി മുഴുവനായിട്ടും നനയാതെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം മിനിമം ഒരു 4.5 മീറ്ററെങ്കിലും പില്ലറിൻ്റെ ഇതുണ്ടെങ്കിൽ
പില്ലർ ഉണ്ടെങ്കിൽ പില്ലറിൻ്റെ ഔട്ടെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യം നനയാത്ത രീതിയിൽ ഒരു പോർച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ആശാരിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മൾ പോർച്ചിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. നമുക്ക് വേണ്ട അളവ് ആശാരിനോട് പറഞ്ഞിട്ട് ആ രീതിയിൽ കണക്ക് ഒപ്പിക്കണം. അല്ലെങ്കിൽ നമുക്ക് പോർച്ചൊക്കെ വരുമ്പോൾ സൗകര്യം ഉണ്ടെങ്കിൽ പോർച്ചൊക്കെ ഇടുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ കൊടുക്കണം. എന്നാലും നമുക്ക് പോർച്ച് എന്ന രീതിയിൽ സംഭവം ഉപകാരപ്പെടുകയുള്ളൂ. അപ്പോൾ അത്ര രീതിയിൽ പോർച്ചിൻ്റെ കാര്യങ്ങൾ നമ്മൾ നീളം കൊടുക്കുമ്പോൾ അധികം 3 മീറ്ററൊക്കെ കാണും പോർച്ചിൻ്റെ ഒക്കെ വീതി. പോർച്ചിൻ്റെ ഒക്കെ നീളം 3 മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ തീരെ ചെറുതാണ്. ഒരു 4 മീറ്റർ ഔട്ടർ കിട്ടിയാൽ പില്ലറിനെ പുറത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു 70 സെൻറ്റിമീറ്ററോളം മിനിമം ഷെയ്ഡ് ഉണ്ടെങ്കിൽ 470 നമുക്ക് ഒരു കിട്ടും. 470 ലെങ്ത്ത് പോർച്ചിൻ്റെ നീളത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മിനിമം ഇപ്പോൾ ഒരു ഇന്നോവൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഒരു 5 മീറ്റർ ഉണ്ടാവും. അപ്പോൾ 5 മീറ്റർ ഷെയ്ഡ് അടക്കം കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നനയാത്ത രീതിയിൽ നമുക്ക് പോർച്ചിൻ്റെ നീളം ഒതുക്കാവുന്നതാണ്. അപ്പോൾ അത്ര രീതിയിലൊന്ന് പോർച്ചിൻ്റെ അളവൊക്കെ കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ സ്റ്റെയർ കൊടുക്കുമ്പോൾ സ്റ്റെയറിൻ്റെ വീതി, സ്റ്റെയറിൻ്റെ ഹൈറ്റ് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു 6.5 ഇഞ്ച് 7 ഇഞ്ചൊക്കെ കൊടുക്കും. ഓരോ വീടിൻ്റെ പ്ലാനിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ട് വേണം അതൊക്കെ പ്ലാൻ ചെയ്യാൻ. സൗകര്യം നോക്കിയിട്ട് പ്ലാന് പ്രകാരം ആദ്യം പ്ലാന് കൺഫേം ചെയ്ത് സ്റ്റെയറിൻ്റെ ഹൈറ്റ് കാര്യങ്ങൾ വരുന്നതൊക്കെ ഏകദേശം ഐഡിയ മനസ്സിൽ കണ്ടിട്ട് മാത്രമേ സ്റ്റെയറിൻ്റെ ആയാലും കോൺക്രീറ്റ് പണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പെങ്കിലും അറ്റ്ലീസ്റ്റ് വാർക്കുന്നതിന് മുമ്പെങ്കിലും എന്ത് ചെയ്യാം, അത്തരം കാര്യങ്ങൾ ഫൈനൽ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വാർത്ത് കഴിഞ്ഞിട്ട് കല്ല് പൊളിക്കുക, വാർത്ത് പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ എക്സ്പെൻസാണ്. അതിനുപരി നമുക്കൊരു മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങൾ. അതിപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ഡോറുകൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെ, അതായത് സ്ട്രെയിറ്റ് അപ്പുറത്തും ഇപ്പുറത്തും വരുന്ന രീതി. ഈ സൈഡുണ്ട്, ഈ സൈഡും ഡോറുണ്ട്, 2 സൈഡും. ഇതൊരു ബെഡ്റൂമാണ്, അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ ആ രീതിയിൽ പരമാവധി ഡോറ് കൊടുക്കാതെ നോക്കണം. കാരണം ഡയറക്റ്റ് ഇതൊരു നമുക്ക് ഈ സ്ഥലങ്ങൾ ഈ കോറിഡോർ തമ്മിൽ നല്ലൊരു സ്പേസ് ഉണ്ടെങ്കിൽ ആ ഡോർ അപ്പുറം ഇപ്പുറം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ അടുത്തടുത്ത് ഡോർ വരുമ്പോൾ അതൊരു സുഖക്കരമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളും നമ്മൾ വീടിൻ്റെ പ്ലാന് വരക്കുന്ന സമയത്തും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ചില കാര്യങ്ങൾ ഇതിൽ എഞ്ചിനീയർ വരച്ച പ്ലാന് നന്നായി ശരിയായ രീതിയിലാണ്. അപ്പം ചില കാര്യങ്ങൾ വീട്ടുകാരുടെ അഭിപ്രായം, മേസ്ത്രിമാരുടെ അഭിപ്രായം അങ്ങനെയൊക്കെ വന്നിട്ട് ചില കാര്യങ്ങൾ അന്നേരമുള്ള ഐഡിയയിൽ ഡോറിൻ്റെ പൊസിഷൻസൊക്കെ മാറ്റുമ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ സ്പേസിൽ കുറേ മാറ്റങ്ങൾ വരും. അപ്പോൾ പിന്നെ അത് ഭയങ്കര ഡിസ്റ്റർബ് ആവും. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴും വീട് നിർമ്മിക്കുന്ന സമയത്തും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് സ്റ്റെയറിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഡോറുകൾ, അടുത്തടുത്ത് വരുന്ന ഓപ്പോസിറ്റ് ഡോറുകൾ, പിന്നെ സ്റ്റെപ്പിൻ്റെ ഹൈറ്റുകൾ, ലാൻഡിങ്, അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി എന്ത് ചെയ്യണം, ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വരാന്തയിൽ നിന്ന് വരുന്ന മഴവെള്ളം വീട്ടിനകത്തേക്ക് അടിച്ചു കയറുന്ന രീതിയിലുള്ള അതും ചെയ്യുമ്പം തന്നെ ആദ്യമേ നമ്മളൊരു പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് ആ ചിലവുകളും ഭംഗിയത്തോടെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ സാധാരണ പോലെ ഷെയ്ഡ് അടിച്ച് ചെയ്തിട്ട് പിന്നെ ഫ്രണ്ടിൽ ഒരു ഷീറ്റ് വലിച്ച് കെട്ടുന്ന ഒരു പരിപാടി, അല്ലെങ്കിൽ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ചാരലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരം പരിപാടികൾ നമ്മൾ ഒഴിവാക്കണമെങ്കിൽ അത് മുമ്പേ നമ്മൾ പ്ലാന് വരച്ച ഉടനെ തന്നെ ഒരു ഡിസൈൻ, സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് കുറയുമോ. അപ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ നമുക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ കുറയ്ക്കാനും പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കല്ല് വെക്കുന്നതിന് മുമ്പ് തന്നെ ആ ഡൗട്ട് തീർത്തിട്ട് കല്ല് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പറിക്കേണ്ട ഒരവസ്ഥ വരാതെ നോക്കുക. ഓക്കെ, താങ്ക് യു ഗൈസ്, ബൈ.